ദേവകിയെ വിമോചിതയാക്കി. എന്നെയും എൻ്റെ മക്കളെയും തുടരെ വന്നുകൊണ്ടിരിക്കുന്ന ആപത്തുകളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലിക്കോട്ടെ. ലൈവ് ഇട്ടു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ കൃഷ്ണ. ഹരേ ഞാൻ കൃഷ്ണ. ലൈവ് ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം ഹരേ കൃഷ്ണ. പ്രണാമല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം ബന്ധം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഉപജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിധയകൃപപ്രദായിനെ ഗൗരകഥായ നഗരഗ്രാവതാരിനെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാകൃഷ്ണ മന്ദിർ റിസ്വാൻ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് 32ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യാന്യവായേ മലയസ്യേവ ചന്ദനം. നന്നായിട്ട് കേൾക്കാമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. നന്നായിട്ട് കേൾക്കാമോ മാതാജി? ഇപ്പൊ കേൾക്കാമല്ലോ അല്ലേ? ഹരേ കേജിദാഹുഅജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ അന്യവായ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കേജിത് ആഹു അജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ എന്താണ് പ്രിയസ്യ അല്ലെ പ്രിയസ്യ അന്യവായേ മലയസ്യ ഇവ ചന്ദനം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ചേഹിതാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോ പ്രിയസ്യ അന്വവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം കേജിത് ചിലർ ആഹു അഭിപ്രായപ്പെടുന്നു അജം ജനന ഇല്ലാത്തവൻ. ഹരേ കൃഷ്ണ. അജാതം ജയിച്ചതായി പുണ്യശ്ലോകസ്യ മഹാധർമ്മശീലനായ രാജാവിന്റെ കീർത്തയെ മഹാത്മ്യപ്പെടുത്തുവാനായി ഏത് രാജാവിന്റെ പ്രിയസ്യ പ്രിയപ്പെട്ട അന്യവായി കുലത്തിൽ മലയാദ്രികളിൽ ഇവ പോലെ ചന്ദനം. അപ്പൊ ഇവിടെ പറയുന്നത് ഇനി 35ാമത്തെ ശ്ലോകം വരെ 32 മുതൽ 35ാമത്തെ ശ്ലോകം വരെ ഭഗവാൻ അവതരിക്കാൻ ഇടയായ കാരണങ്ങളാണ് പറയുന്നത്. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് അല്ലെ?
അപ്പൊ ആ പല അഭിപ്രായങ്ങളെയാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് അവസാനം 35-ാമത്തെ ശ്ലോകത്തിലെ യഥാർത്ഥ കാരണം എന്തെന്ന്. അപ്പൊ 32, 33, 34 ശ്ലോകങ്ങളിൽ ഓരോരുത്തരും ഭഗവാൻ അവതരിക്കാനുണ്ടായ കാരണങ്ങൾ നിരത്തുന്നു. 35-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അവതരിക്കാൻ ഉണ്ടായ യഥാർത്ഥ കാരണം പറയുന്നു. അപ്പൊ അതാണ് ഇത്രയും 32 മുതൽ 35 വരെയുള്ള 4 ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തതില് പറയുന്നത് യുധിഷ്ഠിരനെയും അതേപോലെ യദുവംശം യദുരാജാവിനെയും എന്താണ് മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് ഈ ആദ്യത്തെ ശ്ലോകം 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യുധിഷ്ഠിരൻ എന്താണ്? ധർമ്മിഷ്ഠനാണ് അല്ലെ, ഒരുപാട് ഗുണങ്ങൾ യുധിഷ്ഠിരനുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു രാജാവ് ഒരാള് ചക്രവർത്തിയായിട്ട് വരണം. അദ്ദേഹത്തിന് എല്ലാ ജ്ഞാനവും ഉണ്ട്, ഭഗവാൻ പറഞ്ഞു കൊടുത്തതും അതേപോലെ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുത്തതും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനമുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ സംശയങ്ങളും തീർന്നിട്ടുണ്ട്. ഞാനാണ് യുദ്ധത്തിന് കാരണം, ഇത്രയും അക്ഷൗണിപ്പട നശിക്കാൻ കാരണം ഞാനാണ്, 18 അക്ഷൗണിപ്പടയാണ് നശിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിഷമം ആർക്കുണ്ടായിരുന്നു? യുധിഷ്ഠിരന്. അപ്പൊ ഭീഷ്മർ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അദ്ദേഹത്തിന് അത് സംശയമൊക്കെ മാറിക്കിട്ടിയത്. അപ്പൊ എല്ലാ ധർമ്മങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തു അല്ലേ, എങ്ങനെ ഭരിക്കണം എന്നെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോഴെന്താണ് എല്ലാ സംശയങ്ങളും തീർന്ന് യഥാർത്ഥ ഒരു അധികാരിയായിട്ട് ഏകാധിപതിയായിട്ട് എന്ന് വെച്ചാൽ സമസ്ത ലോകത്തിന്റെയും ഏക സാമ്രാജ്യത്തിന്റെ അധിപൻ, ഈ ഭൂമി മുഴുവൻ ഒറ്റ സാമ്രാജ്യം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ള യുധിഷ്ഠിരൻ രാജാവാകണം എന്ന് ഭഗവാനും ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് പിന്നെ യദുവംശമാണ് മധുര എല്ലാം ഭരിക്കുന്നത്. യദുവംശമാണ്. യദുവംശത്തിലെ ഒരു ഗ്രൂപ്പാണ് നമ്മൾ ആരാണ്? വൃഷ്ണികൾ എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ വൃഷ്ണി വംശം എന്ന് പറയുന്നത് യദുവംശത്തിലെ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ ഒരു ക്ലാൻ എന്ന് നമ്മൾ പറയും. ഗോത്രം എന്നൊക്കെ പറയത്തില്ലേ മുമ്പുണ്ടായിരുന്നത്, ഗോത്രം, ക്ലാൻ അല്ലെങ്കിൽ ട്രൈബ്. നമ്മൾ ക്ലാൻ എന്ന് പറയുന്നതായിരിക്കും ഒരു ബ്രാഞ്ച്. അപ്പൊ അതാണ് വൃഷ്ണികൾ. അപ്പൊ യദുവംശം എന്ന് പറയുന്നത് വലിയ ഒരു പ്രദേശമാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് ഈ പ്രദേശങ്ങളെല്ലാം ഭരിച്ചിരുന്നത് യദുവംശജരായിരുന്നു. ഇന്ത്യയിലെ ഈ പ്രദേശങ്ങളെല്ലാം. അപ്പൊ വിപുലമായ ഒരു സാമ്രാജ്യത്തിന്റെ വംശജരായിരുന്നു അവർ. അപ്പൊ ആ രാജാവിന്, ആദ്യത്തെ രാജാവ്, യദുവംശത്തിലെ ആദ്യത്തെ രാജാവിന്, അപ്പൊ അദ്ദേഹത്തെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും മഹത്വപ്പെടുത്താനും ആയിട്ടെന്നാണ് 32-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അതില് പ്രഭാത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഭാവാർത്ഥം കൊടുത്തിട്ടുണ്ട്. നമുക്കതുകൊണ്ട് ഇത്രയാണ് കാര്യം. നമുക്കതുകൊണ്ട് ഓടിച്ച് വായിച്ചു പോകാം. കാര്യം മനസ്സിലായല്ലോ എന്താണെന്നുള്ളത് അല്ലെ. 1 യുധിഷ്ഠിരന്, 2 യദുവംശ രാജാവിന്. അല്ലേ കൃഷ്ണ. ഒന്ന് കുരുവംശമാണ് അല്ലെ, യുധിഷ്ഠിരൻ കുരുവംശം. മറ്റൊരു ഭഗവാനൊക്കെ ഉൾപ്പെടുന്നത് ഏതാണ്? യദുവംശം. ഹരേ കൃഷ്ണ. യദു YADU യദു. വിവർത്തനം ഭാവാത്ത ശീല പ്രഭാതർക്ക് അജനായ അങ്ങ് ജാതനായത് ജനം എന്ന് വെച്ചാൽ ജനിക്കാത്ത അല്ലെ, ജനിക്കാത്ത അങ്ങ് ജനിച്ചത് ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വേറെ ചിലരാകട്ടെ അങ്ങയുടെ പ്രിയതമരായ ഭക്തരിൽ ഒരുവനായ യദുരാജാവിനെ സന്തോഷിപ്പിക്കുവാനായിട്ടാണ് ജാതനായതെന്ന് അഭിപ്രായപ്പെടുന്നു. മലയാദ്രികളിൽ ചന്ദന വൃക്ഷങ്ങൾ കാണപ്പെടുന്നത് പോലെയാണ് അന്ന് യദുകുലത്തിൽ ആവിർഭവിച്ചത്. അപ്പൊ ഭഗവാന്റെ വംശം ഏതാണ്? യദുവംശത്തിലാണ് അല്ലെ. വൃഷ്ണികളിൽ അതിലൊരു ബ്രാഞ്ചാണ് വൃഷ്ണി. അപ്പൊ അവിടെ ഭഗവാൻ ആവിർഭവിച്ചത് എങ്ങനെയാണ്? മലയാദ്രി എന്ന് പറയുന്നത് ഒഡീഷയിൽ വരുന്ന പ്രദേശമാണ് അല്ലെ. അതുമായിട്ട് ബന്ധപ്പെട്ട് ചന്ദനം കൊണ്ടുവരാനായിട്ട് മാധവേന്ദ്രപുരി പോയതും ഭഗവാൻ ആവശ്യപ്പെട്ടിട്ട് പോയതും ഒക്കെ ഉള്ള കഥകൾ നമ്മൾ കേൾക്കും. അപ്പൊ എന്താണ് ഇനി വരുന്നതിലൊക്കെ കാണുന്നത്. അപ്പൊ അത് മലയാദ്രി എന്ന് പറയുന്നത് എവിടെയായിട്ടാ വരുന്നത്? ഒഡീഷയിലാണ് വരുന്നത്. ഏതാ നമ്മുടെ പുരി അല്ലെ, ജഗന്നാഥപുരി, അങ്ങോട്ടാണ് വരിക. അപ്പൊ അവിടുത്തെ ചന്ദന വൃക്ഷങ്ങൾ, എല്ലായിടത്തും ചന്ദന വൃക്ഷങ്ങൾ ഉണ്ടെങ്കിലും ഇവിടെയാണ് കൂടുതലായിട്ട് ചന്ദന വൃക്ഷം കാണുന്നത്. അവിടുത്തെ ചന്ദന വൃക്ഷങ്ങളാണ് വളരെ പ്രശസ്തമായത്, ശ്രേഷ്ഠമായത്. അതുകൊണ്ട് അവിടുത്തെ ചന്ദനം കൊണ്ടുവരണമെന്ന് ഗോപാൽജി ആരോട്? മാധവേന്ദ്രപുരിയോട് ആവശ്യപ്പെട്ടത്. ഹരേ കൃഷ്ണ.
അപ്പൊ അതുപോലെയാണെന്ന് താരതമ്യം ചെയ്യുകയാണ്. ഭഗവാൻ ആവിർഭവിച്ചത് ഏതുപോലെയാണ്, ഏത് വംശത്തിൽ ആവിർഭവിച്ചത്, ഏത് വംശത്തിനെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി. ഏതുപോലെയാണ് മലയാദ്രിയിലെ ചന്ദന മരങ്ങൾ മലയാദ്രിയെ ഏതാണ് ശ്രേഷ്ഠമാക്കി മാറ്റുന്ന, പ്രശസ്തമാക്കി മാറ്റുന്നത് പോലെ അല്ലെ, അതേപോലെ ഭാവാർത്ഥം ശീല പ്രഭുപാദയ്ക്ക്. ഈ ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ ആവിർഭാവം വിഭ്രമം ഉളവാക്കുന്നതാകയാൽ എല്ലാവർക്കും എന്താണ് എന്നൊക്കെ ഉള്ളവര് ഏതാണ് വണ്ടർ ചെയ്യുന്നു അല്ലെ, എല്ലാവരും അതിശയിക്കുകയാണ്. അങ്ങനെ ആകുന്നതാൽ അജനായ ജനിക്കാത്ത ഭഗവാന്റെ ജനനത്തെ കുറിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. താൻ സർവ സൃഷ്ടിയുടെയും നാഥനും അജനും ആണെന്നിരിക്കൽ ഈശോപനിഷത്തിൽ നമ്മൾ പഠിച്ചതാണ് അല്ലെ, സർവ സൃഷ്ടിയുടെയും നാഥനാണ് ഭഗവത്ഗീതയിലും. അജനും ആണെന്നിരിക്കലും ജനിക്കാത്തവനാണെന്നിരിക്കലും ഭൗതിക ലോകത്തിൽ അവതരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നു. ഭഗവാൻ സ്വയം ആ സത്യത്തെ സ്ഥിരീകരിക്കയാൽ അജനായ ഭഗവാന്റെ ജന്മത്തെ നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ തന്നെ തന്റെ ജന്മത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു ഭഗവത്ഗീതയിൽ എന്നതുകൊണ്ട് ഭഗവാൻ ജനിച്ചതിനെ കുറിച്ച് നമുക്ക് ആർക്കും സംശയം വേണ്ട അല്ലെ. എന്ന് വെച്ചാൽ ശാസ്ത്രം പറയുന്നു അല്ലെ, ഭഗവത്ഗീത എന്ന് പറയുന്ന ശാസ്ത്രം പറയുന്നു, ഭഗവാൻ അതിൽ പറയുന്നു. എന്നിരിക്കലും ഭഗവാൻ എന്തുകൊണ്ട് അവതരിക്കുന്നു എന്നതിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. ഇതേക്കുറിച്ചും ഭഗവത്ഗീതയെ പ്രസ്താവിച്ചിരിക്കുന്നു. ധാർമ്മിക തത്വങ്ങളെ പുനഃസ്ഥാപിക്കാനും ഭക്തരെ സംരക്ഷിക്കാനും ദുഷ്ടരെ നിഗ്രഹിക്കാനും തന്റെ ആന്തരിക ശക്തിയാൽ ഭഗവാൻ അവതരിക്കുന്നു. ആന്തരിക ശക്തി എന്ന് പറഞ്ഞ യോഗമായ എന്തിനാ യഥായഥാഹി ധർമ്മസ്യ അല്ലെ, അതും പറയും. പിന്നെ ഏതാണ്, ആ 2 ശ്ലോകങ്ങൾ അടുത്തടുത്ത് വരുന്നുണ്ട് അല്ലെ. ആ 2 ശ്ലോകങ്ങളിൽ പറയുന്ന എന്താണ്, 4-ാമത്തെ അധ്യായത്തിൽ വരുന്ന 2 ശ്ലോകങ്ങൾ 26, 27 തോന്നുന്നു അല്ലെ. ആ 2 ശ്ലോകങ്ങളിൽ പറയുന്ന എന്താണ്, ധർമ്മിഷ്ഠരെ എന്ത് ചെയ്യുന്ന സംരക്ഷിക്കാൻ, ഭക്തരെ സംരക്ഷിക്കുക, അധർമ്മികളെ എന്ത് ചെയ്യുക, ഉന്മൂലനം ചെയ്യുക അല്ലെ. എന്നിട്ട് ധാർമ്മിക തത്വങ്ങളെ പുനഃസ്ഥാപിക്കുക. ധർമ്മിഷ്ഠരായിട്ടുള്ള ഭരണാധികാരികൾ വരുമ്പോഴേ എന്ത് സാധിക്കുള്ളൂ, ധാർമ്മിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാൻ പറ്റും. അതുകൊണ്ടാണ് യുധിഷ്ഠിരൻ രാജാവാകണം, ചക്രവർത്തി ആകണമെന്ന് ഭഗവാൻ ഇച്ഛിച്ചത്. അപ്പൊ ഭക്തരെ സംരക്ഷിക്കാനും അതിനു വേണ്ടി ആന്തരിക ശക്തിയെ ഉപയോഗമായാൽ ഭഗവാൻ അവതരിക്കുന്നു. അതിന്റെ അവതാര ദൗത്യം ഇതാണ്. അപ്പൊ എന്താണ് ഉദ്ദേശം പറഞ്ഞു, ഇതിനു വേണ്ടിയിട്ടാണ് ഭക്തരെ സംരക്ഷിക്കുക, ദുഷ്ടരെ നിഗ്രഹിക്കുക. ലോകത്തിലെ സർവരുടെയും ക്ഷേമത്തിനായി പാണ്ഡവരുടെ രാജ്യം സ്ഥാപിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിശ്ചയമായും ആഗ്രഹിച്ചു. കാരണം എന്താണ്, അവർ ധർമ്മിഷ്ഠരാണ് അല്ലെ, ഭക്തരാണ്. അതുകൊണ്ട് ലോകത്തിലെ എല്ലാവരുടെയും ബഹുജനഹിതായ ബഹുജന സുഖായ എന്ന് നമ്മൾ പറയും, എല്ലാവരുടെയും സുഖവും ഏതാണ് ഇഷ്ടവും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഒരു ഭരണം. അതാർക്കേ പറ്റുമോ, ധർമ്മിഷ്ഠരായ പാണ്ഡവർ. ആര് നേതൃത്വം കൊടുക്കുന്ന, യുധിഷ്ഠിരൻ അല്ലെ. ഒരു ധർമ്മിഷ്ഠനായ രാജാവ് ലോകം ഭരിക്കുമ്പോൾ ജനങ്ങൾ സന്തുഷ്ടരാണ്. അപ്പൊ അവിടെയും പറയുന്നുണ്ട് എന്തുകൊണ്ട് ജനങ്ങൾ സന്തുഷ്ടരായിരുന്നു എന്ന് നമ്മൾ വരുന്ന അധ്യായങ്ങളിൽ പഠിക്കുന്നുണ്ട്. യുധിഷ്ഠിരന കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ജനങ്ങൾ സന്തുഷ്ടരായി എന്ന്. രാജാവ് ദുഷ്ടനാകുമ്പോൾ പ്രജകൾ അസന്തുഷ്ടരാകുന്നു. കാരണം ദുഷ്ട രാജാവിന്റെ കാലഘട്ടത്തിൽ ഒന്നും കിട്ടത്തില്ല, ഭൂമി പോലും എല്ലാം പിടിച്ചു വെക്കും അല്ലെ. ആവശ്യത്തിനുള്ള ഉൽപ്പന്നങ്ങളൊന്നും ഭൂമി നൽകത്തില്ല. അതാണ് പൃഥു ജനിച്ചത് അല്ലെ. അപ്പൊ പൃഥു ജനിച്ചിട്ടാണ് ഭൂമി എല്ലാം നൽകിയത് എന്നാണ് പറയുന്നത്. കലിയുഗത്തിൽ ഭൂരിപക്ഷം ഭരണാധിപന്മാരും അധാർമികരാണ്. കലിയുഗത്തില് അധാർമികരാണ് രാജ്യഭരണം. ആകയാൽ ജനങ്ങൾ സദാ അസന്തുഷ്ടരാണ്. നമുക്ക് തന്നെ അറിയാം അല്ലെ, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളാണ്. എന്നാൽ ജനാധിപത്യത്തിൽ പിന്നെ എടുത്തു പറയുന്നു, അധർമ്മികളായ ജനങ്ങൾ സ്വയം അവരെ ഭരിക്കേണ്ട പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നു. അതാണ്, അധർമ്മികൾ തന്നെ അധർമ്മികളായ ഭരണകർത്താക്കളെ തെരഞ്ഞെടുക്കുന്നു. ആകയാൽ അവരുടെ അസന്തുഷ്ടിക്ക് ഹേതുവായി ആരെയും പഴിക്കാൻ അവർക്കാവില്ല. നമ്മൾ തന്നെ എന്ത് ചെയ്യുന്നു, നമ്മളെ പോലെയുള്ള അധർമ്മികൾ, നമ്മളിപ്പോ ഭക്തരായതുകൊണ്ട് അധർമ്മത്തിൽ നിന്ന് നമ്മൾ പിന്മാറുന്നു അല്ലെ. എന്നാൽ നമ്മൾ ചുറ്റുവട്ടം കാണുന്നതൊക്കെ അധർമ്മികളെയാണ്. നമ്മുടെ ഭരണകർത്താക്കളും എല്ലാം അധർമ്മികളാണെന്ന് നമുക്ക് ഏറെക്കുറെ ബോധ്യമുണ്ട്. കുറച്ച് വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ നല്ലവരായിട്ടുള്ളൂ അല്ലെ. നള മഹാരാജാവും ധർമ്മിഷ്ഠനായ പുണ്യശ്ലോക രാജാവായി സുപ്രസിദ്ധനായിരുന്നു. നള രാജാവിനെ കുറിച്ച് ഇവിടെ പറയുന്നു. അദ്ദേഹം എന്തായിരുന്നു, സുപ്രസിദ്ധനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഭഗവാൻ കൃഷ്ണനുമായിട്ട് ഏതൊരു ബന്ധവും ഇല്ലായിരുന്നു. അപ്പൊ ഭഗവാന്റെ ജനനം രാജാവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ രാജാവിന് ഭഗവാനുമായിട്ട് ബന്ധം ഉണ്ടായിരിക്കണം അല്ലെ. ഇപ്പൊ പാണ്ഡവർക്ക് ഭഗവാനുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ പാണ്ഡവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവതരിച്ചു എന്ന് പറയുന്നത്.
ആകയാൽ ഇവിടെ പുണ്യശ്ലോകം എന്നത് നമ്മുടെ ശ്ലോകത്തിൽ പുണ്യശ്ലോകം എന്ന് വരുന്നുണ്ടല്ലോ. അതെന്തിനെ കുറിക്കുന്നതാണ്? ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രകീർത്തിക്കപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവിനെ കുറിക്കുന്നു. നള മഹാരാജാവിനെ അല്ല ഉദ്ദേശിക്കുന്നത്, പകരം ആരെയാണ് ഉദ്ദേശിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ യുധിഷ്ഠിരനെ പുകഴ്ത്താനായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി എന്ന് നമ്മൾ ഒരു കാരണം പറഞ്ഞു അല്ലേ. അടുത്ത കാരണം പറയുന്നു, യദുകുലത്തിൽ ജന്മം എടുക്കയാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ യദുരാജാവിനെയും മാഹാത്മ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്പം ഏതുപോലെയാണ്? മലയാദ്രിയിൽ ചന്ദനമരം പോലെയാണ് ഇവിടെ എന്തോ യാദവ കുലത്തില് ആര് ജനിച്ചത്? ഭഗവാൻ ജനിച്ചത്. അങ്ങനെ യാദവ വംശം വളരെ പ്രശസ്തമായിട്ട് മാറി എന്നാണ്. അപ്രകാരം ഭഗവാൻ പേരുകൾ വരുന്നു. യാദവൻ, യദുകുലത്തിൽ ജനിച്ചത് കൊണ്ട് യാദവൻ. യദുവീരൻ, അവിടുത്തെ വീരൻ. യദുനന്ദനൻ, യദുവിന്റെ ആ മകൻ എന്നുള്ള അർത്ഥത്തിലെല്ലാം ശ്രീകൃഷ്ണൻ അറിയപ്പെടുന്നു. അങ്ങനെ ഈ പേരുകളിലൊക്കെ അറിയപ്പെടുമ്പോൾ അത് ആർക്കാണ് പ്രശസ്തി ഉണ്ടാക്കുന്നത്? യദുവംശത്തിനാണ് പ്രശസ്തി ഉണ്ടാക്കുന്നത് അല്ലെ. ഭഗവാൻ അത്തരം പ്രീത്യർഹമായ പ്രവർത്തനങ്ങളിൽ നിന്ന് സദാ സ്വതന്ത്രനാണെങ്കിൽ കൂടിയ ആ പേരുകൾ സ്വീകരിച്ചു. ഇത് ആരെയും പ്രീതിപ്പെടുത്താനായിട്ടല്ല ഭഗവാൻ എന്തെങ്കിലും പ്രവർത്തിക്കുന്നത് അല്ലെ. അതാണ് പ്രീതിക്ക് അർത്ഥമായ വഴിതെളിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നും ഭഗവാൻ പെടുന്നില്ല. എങ്കിലും യദുവംശത്തിന് എന്താണ് പ്രശസ്തി വരുന്നതിന് വേണ്ടി അദ്ദേഹം യാദവൻ, യദുവീരൻ, യദുനന്ദനൻ എന്നൊക്കെ പേര് സ്വീകരിച്ചു. മലയപർവ്വതങ്ങളിൽ വളരുന്ന ചന്ദന മരങ്ങളെ പോലെയാണ് ഭഗവാൻ. എങ്ങും എവിടെയും മരങ്ങൾ വളരാമെങ്കിലും തന്നെയും ചന്ദന മരങ്ങൾ അധികവും മലയ പർവ്വതങ്ങളിലാണ് തഴച്ചു വളരുന്നത് എന്നതിനാൽ ചന്ദനമരവും മലയപർവ്വതവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പൊ ചന്ദനമരം എന്ന് പറയുമ്പോൾ എല്ലാവരും ആദ്യം ഓർക്കുക ഏതാണ്? മലയപർവ്വതം. അദ്രി എന്ന് വെച്ചാൽ പർവ്വതം, മലയാദ്രി, മലയപർവ്വതം, അതിനെയാണ് ഓർക്കുക. അതേപോലെ തന്നെ ഭഗവാനെ പറയുമ്പോൾ ആരെയാണ് ഓർക്കുക? യദുവംശത്തിനെയാണ് ഓർക്കുക. ആകയാൽ ഭഗവാൻ സൂര്യനെ പോലെ നിത്യ അജനെങ്കിൽ തന്നെയും സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കുന്നത് പോലെ അദ്ദേഹം ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നു. അപ്പൊ ഇവിടെ സൂര്യനുമായിട്ട് കമ്പാരിസൺ നടത്തുന്നു. സൂര്യൻ എന്താണ്? ഒരിക്കലും ഇല്ലാതാകുന്നില്ല അല്ലെ. പക്ഷെ നമ്മൾ സൂര്യനെ എന്താണ്? ജനിക്കാത്തവനാണ് സൂര്യൻ, നിത്യ അജനാണ്. അപ്പം മരണമില്ല സൂര്യന്. പക്ഷെ നമ്മൾ രാവിലെ എവിടെ കാണുന്നു? കിഴക്ക് ദിശയിലാണ് സൂര്യനെ കാണുന്നത് അല്ലെ. അപ്പോഴെന്താ വിചാരിക്കേണ്ടത്? അതേപോലെയാണ് ഭഗവാൻ ആവിർഭവിക്കുന്നത്. എന്ന് വെച്ചാല് ഭഗവാന് ജനനവും മരണമൊന്നുമില്ല. നമ്മൾ സൂര്യനെ രാവിലെ കാണുകയും വൈകിട്ട് കാണാതാകുന്നതും പോലെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു. ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. അവതരിക്കുകയും അവതരിക്കുകയും അതേപോലെ തന്നെ ഭഗവാൻ തിരിച്ചു പോവുകയും ചെയ്യുന്നു. സൂര്യൻ ഒരിക്കലും കിഴക്കൻ ചക്രവാളത്തിന്റെ പുത്രനല്ലെന്നത് പോലെ ഭഗവാനും ആരുടെയും പുത്രനല്ല. സൂര്യൻ അവിടെ നിത്യമായിട്ടുണ്ട്, അജനാണ്. അതേപോലെ ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് വരികയും പോവുകയും ചെയ്യും എന്ന് വെച്ചിട്ട് ഭഗവാൻ ആരുടെയും പുത്രനല്ല. ഇപ്പൊ ആരെങ്കിലും ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് ഭഗവാൻ ആരുടെയെങ്കിലും മകനായിട്ട് വരുന്നു, അത് ഭഗവാൻ സെലക്ട് ചെയ്യുന്നു എന്നാണ്. അപ്പൊ ഭഗവാന്റെ പുത്രൻ എന്ന് വെച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഭഗവാൻ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്ന് മാത്രം. അതേസമയം ഏവരുടെയും പിതാവുമാകുന്നു. കാരണം എന്താണ്? എല്ലാത്തിന്റെയും സൃഷ്ടികർമ്മങ്ങളെല്ലാം ഭഗവാന്റേതാണ് അല്ലെ. അപ്പൊ എന്താണ്? സൃഷ്ടികർത്താവ് എന്ന നിലയ്ക്ക് ഭഗവാൻ എല്ലാവരുടെയും പിതാവ്. ബ്രഹ്മാവിനെ കൊണ്ട് ഭഗവാൻ ചെയ്യിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ സൃഷ്ടികർത്താവ് ഭഗവാനാണ്. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത് ഭഗവാനല്ലേ. അപ്പം ബ്രഹ്മാവിലൂടെ ബാക്കി എല്ലാ സൃഷ്ടിയും നടത്തി എന്ന് മാത്രം. അപ്പൊ യഥാർത്ഥത്തിൽ സൃഷ്ടി നടത്തുന്നത് ഭഗവാൻ എന്നതുകൊണ്ട് സൃഷ്ടികർത്താവ് ആരാണ്? പിതാവാണ്. ശ്ലോകം 33. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞു വസുദേവ ദേവകി പുത്രനായിട്ട് വരുന്നു, ലോകത്തിനെല്ലാം സുഖം നൽകുന്നു, പിന്നെ അസുരന്മാരെ വധിക്കുന്നു. ഈ 3 കാര്യങ്ങളാണ് ഈ ശ്ലോകത്തില് വരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യം യാചിതോ അഭ്യഗാത് അജസ്തമസ്യ ക്ഷേമായ വധായ ചാസുരദുഷാം. അപരേ വസുദേവസ്യ, വാസുവല്ല, വസുദേവന്റെയും ദേവകിയുടെയും, അതാണ് വസുദേവസ്യ. ദേവകിയുടെയും യാചിതോ, അവർ യാചിച്ചത് കൊണ്ട്, അഭ്യഗാത് അജം ത്വം അസ്യ, അതാണ് അജസ്ത്വം അസ്യ എന്ന് പറയുമ്പോ അജ ത്വം
അസ്യ എന്നാണ്. അജ ത്വം അസ്യ അത് ഒരുമിച്ച് വരുമ്പോ അജസ്തമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം എന്നാണ്. ഹരേ കൃഷ്ണ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അപരേ വസുദേവസ്യ ദേവഖ്യാം വ്യാജിതോ അഭ്യഗാത് അജസ്തമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രധാന പദാർത്ഥം അവരെ മറ്റുള്ളവർ വസുദേവസ്യ വസുദേവന്റെ ദേവക്യാം ദേവകിയുടെ യാചിത വേണ്ടി പ്രാർത്ഥിക്കയാൽ അഭ്യഗാത് യാതനായി അജ അജൻ ത്വം അങ്ങാകുന്നു അസ്യ അദ്ദേഹത്തിന്റെ ക്ഷേമായ നന്മയ്ക്കായി വധായ വധിക്കാനായി ച സുരദിഷ അസുരന്മാര് അല്ലെ ദേവന്മാരോട് അസൂയുള്ളവര് അതാണ് അസുര എന്ന് വെച്ചാൽ ദേവന്മാർ. ദിഷ അസൂയ ഉള്ളവര് അതാരാണ്? അസുരന്മാര് അല്ലെ. സുരദിഷ ദേവന്മാര് ദേവന്മാരോട് അസൂയാലുക്കളായവരുടെ അതായത് അസുരന്മാരുടെ വധത്തിനായി. വികസന ഭാവാർത്ഥം ശീലപ്രഭാതക്ക് വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അവരുടെ പുത്രനായ അങ്ങ് അവതാരം എടുത്തതെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. ഓരോരുത്തരുടെ അഭിപ്രായമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താണ്? വസുദേവ ദേവകി പുത്രനായിട്ട് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലമായിട്ടാണ് ജനിച്ചത് എന്നാണ്. സംശയം അങ്ങ് അജനാണ്, സംശയമില്ല. ഭഗവാൻ ആരാണ്? ജനിക്കാത്തവനാണെങ്കിലും ദേവന്മാരുടെ ക്ഷേമത്തിനും അവരോട് അസൂയുള്ളവരെ നിഗ്രഹിക്കുവാനും വേണ്ടി അങ്ങ് ജന്മമെടുക്കുന്നു, അവതാരം എടുക്കുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭാതക്ക് വസുദേവരും ദേവകിയും കഥ പറയാണ്. പൂർവ്വജന്മത്തിൽ സുതപസ്സും കൃഷ്ണിയും ആയിരുന്നുവെന്നും ഭഗവാൻ അവരുടെ പുത്രനായി ജനിക്കാൻ കഠിനമായ തപശ്ചര്യകൾ അവർ അനുഷ്ഠിച്ചുവെന്നും തത്ഫലമായി ഭഗവാൻ അവരുടെ പുത്രനായി അവതാരം എടുത്തുവെന്നും പറയപ്പെടുന്നു. അപ്പൊ എന്താ? ഭഗവാൻ തന്നെ അല്ലെ ഭഗവാനെ പോലുള്ള മകൻ എന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ, അപ്പൊ ഞാൻ തന്നെ മകനായിട്ട് ജനിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ അല്ലാതെ ഭഗവാനെ പോലെ എന്ന് പറയുമ്പോൾ വേറൊരാളില്ല അല്ലെ. ലൈക്ക് ഭഗവാൻ എന്ന് പറയാനായിട്ടില്ല, ഭഗവാൻ ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്നെ മകനായിട്ട് ജനിച്ചു. തത്ഫലമായും ഭഗവാൻ അവരുടെ പുത്രനായി അവതാരം എടുത്തുവെന്നും പറയപ്പെടുന്നു. ലോകത്തിലെ സർവമാന ജനങ്ങളുടെ അടുത്ത കാരണം പറയുന്നതാണ്. ലോകത്തിലെ സകലമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായും അടുത്തെന്താണ്? അസുരന്മാരെ അഥവാ ഭൗതികവാദികളായ നാസ്തികരെ സമൂലം നശിപ്പിക്കുവാനുമായി ഭഗവാൻ അവതരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ മുമ്പ് തന്നെ ഉദ്ഘോഷിച്ചിട്ടുണ്ട്. അപ്പൊ എന്തിന് 3 കാര്യമാണ് പറഞ്ഞത്? വസുദേവ ദേവകി പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവരുടെ മകനായിട്ട്, പിന്നെ ലോകത്തിന്റെ മൊത്തം സുഖത്തിന് വേണ്ടിയിട്ട് അല്ലേ. അത് നമ്മള് 1-ാമത്തെ ശ്ലോകം ഭാഗവതത്തിൽ 1-ാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. എല്ലാവരുടെയും സുഖത്തിന് വേണ്ടിയിട്ടാണ്, പിന്നെ അസുരന്മാരെ വധിക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ 3 കാരണത്താലാണ് ഭഗവാൻ ഇവിടെ അവതാരം എടുത്തതെന്നാണ് 33-ാമത്തെ ശ്ലോകം. ഇനി 34-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് എന്താണ്? ബ്രഹ്മാവിന്റെ പ്രാർത്ഥന അനുസരിച്ചാണ് ഭഗവാൻ അവതരിച്ചത്. എന്തിനാണ്? ഭൂമിയുടെ ഭാരം സഹിക്കാനായിട്ട് ഭൂമിക്ക് സാധിക്കുന്നില്ല. അസുരന്മാരുടെ ഭാരം താങ്ങാൻ വയ്യാത്ത ഭൂമിദേവി ബ്രഹ്മാവിനെ കാണുകയും ബ്രഹ്മാവ് മറ്റു ദേവന്മാരോടൊപ്പം ക്ഷീരോദയ സായി വിഷ്ണുവിനെ സന്ദർശിക്കുകയും അല്ലെ. അതിന്റെ അടുത്ത് പോയി നിൽക്കുന്നേ ഉള്ളൂ. തീരത്ത് പോയി ബ്രഹ്മാവ് മനസ്സുകൊണ്ട് ആവശ്യങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ ഭഗവാൻ മനസ്സുകൊണ്ട് തന്നെ മറുപടി കൊടുക്കുന്നു, ഞാൻ ജനിക്കുന്നു, അവതരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ ബ്രഹ്മാവ് ആർക്ക് വേണ്ടി? ഭൂമി ദേവിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുമ്പോൾ എല്ലാവരോടൊപ്പം പോയി പ്രാർത്ഥന നടത്തുമ്പോൾ അതിന്റെ ഫലമായിട്ട് ഭാരാവതരണായേ ഭുവോ നാവോ ദദോ ആസീദന്ത്യാ ഭൂരി ഭാരേണ ജാതോ ഹി ആത്മഭുവാർത്ഥിത. അപ്പൊ ഭാര എന്നുവെച്ചാൽ ലോകഭാരം, ഭൂമിയുടെ അവതാരണായ ലോകഭാരം കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്തു? അന്യേ മറ്റുള്ളവർ എല്ലാവരും പ്രാർത്ഥിച്ചപ്പോ ഭുവനത്തിന്റെ നവുക വള്ളം അല്ലെ പോലെ ഇവ പോലെ ഉദദ്ധൗ സാഗരത്തിൽ സീതന്ധ്യ ദുഃഖിക്കുന്ന ഭൂരി അതിതീവ്രമായി ഭാരത്താൽ ജാതക അങ്ങ് ജനിക്കുകയുണ്ടായി. ഹി നിശ്ചയമായും ആത്മഭുവ ബ്രഹ്മദേവനാൽ അർത്ഥിത പ്രാർത്ഥിക്കയാൽ അല്ലെ. ഭൂമി ദേവിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കയാൽ. ഇപ്പൊ ഇവിടെ എന്താ പറയുന്ന? ഭാര
അവതാരണായ അല്ലെ ഭാര അവതാരണായ അന്യേ ഭുവോ നാവ ഇവോ ദദൗ സീദന്ത്യ ഭൂമിഭാരേണ ജാതോ ഹി ആത്മഭുവാർത്തിതഃ. ആത്മഭൂ എന്ന് പറയുന്ന ആരാണ്? ബ്രഹ്മദേവൻ അല്ലെ. ഹി ആത്മഭുവാർത്തിതഃ അർച്ചിക്കയാൽ അല്ലെ പ്രാർത്ഥിക്കയാൽ ഭാര അവതാരണായ അന്യേ ഭുവോ നാവ ഇവോ ദദൗ സീദന്ത്യ ഭൂരിഭാരേണ ജാതോ ഹി ആത്മഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവതാരണായന്യേ ഭുവോ നാവൈവോ ദദൗ സീദന്ത്യ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭാതക്ക് ജയ്. ഭൂമിദേവി കടലിലെ നൗകയെ പോലെ അമിത ഭാരത്താൽ ദുഃഖിതയാണെന്നും ആകയാൽ അങ്ങയുടെ പുത്രനായ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന പ്രകാരം ആ കഷ്ടതയെ ലഘൂകരിക്കാൻ വേണ്ടിയാണ് അങ്ങ് അവതരിച്ചതെന്നും എന്നും മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്ന ഓരോ അഭിപ്രായമാണ്. ഇപ്പൊ ഇവിടെ അഭിപ്രായം എന്താ വന്നിരിക്കുന്നത്? ഭൂമിദേവി വള്ളത്തിൽ കൂടുതൽ ആളുകൾ കയറിയ വള്ളം മുങ്ങി പോവല്ലേ, ഭാരം താങ്ങാനായിട്ട് വള്ളത്തിന് പറ്റത്തില്ല. അതുപോലെയാണ് ഭൂമിദേവിക്ക് കൂടുതൽ ഭാരം തോന്നി. അങ്ങനെ എന്ത് ചെയ്തു? ദുഃഖിതയായി. ഈ ആരെ കൊണ്ടാണ്? അസുരന്മാരെ കൊണ്ടുള്ള ഭാരമാണ് ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റാത്തത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അധർമ്മികളാണ് അല്ലെ, അധർമ്മികളുടെ ഭാരം താങ്ങാനായിട്ട് ഭൂമിദേവിക്ക് പറ്റിയില്ല. ഏതുപോലെയാണ്? കടലിലെ നൗകയെ പോലെ, വള്ളത്തെ പോലെയാണ്. അപ്പൊ അതേപോലെ പറഞ്ഞപ്പോ എന്ത് ചെയ്തു? ഭൂമിദേവി പ്രാർത്ഥിച്ചപ്പോ അങ്ങയുടെ പുത്രനായ ബ്രഹ്മദേവൻ എന്ത് ചെയ്തു? ഭൂമിദേവിക്ക് വേണ്ടി പ്രാർത്ഥന അർപ്പിച്ചു. എന്തിനാ? ആ കഷ്ടതയെ ലഘൂകരിക്കാം. ഭൂമിദേവിയുടെ കഷ്ടത, അമിത ഭാരത്തിന്റെ കഷ്ടത കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവതരിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചപ്പോ അവതരിച്ചു എന്ന് ഒരഭിപ്രായം പറയുന്നു. ഭാവാർത്ഥം: സൃഷ്ടിക്ക് തൊട്ടു പിന്നാലെ ജനിച്ച ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവ് നാരായണന്റെ നേരിട്ടുള്ള പുത്രനാകുന്നു. നാരായണൻ ഗർഭോദകശായി വിഷ്ണു രൂപത്തിൽ ആദ്യം ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവേശിക്കുന്നു. ആത്മീയ സമ്പർക്കമില്ലാതെ ജഡവസ്തുവിനെ സൃഷ്ടിക്കാനാവില്ല. സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ ഈ തത്വം അനുവർത്തിക്കപ്പെടുന്നു. പരമാത്മാവ് പ്രപഞ്ചത്തിൽ പ്രവേശിക്കുകയും പ്രഥമ ജീവസൃഷ്ടിയായ ബ്രഹ്മാവ് വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയ നാഭിയിൽ നിന്നും പൊന്തി വന്ന് അമ്പുരാഗ്രത്തിൽ ജാതനാകുകയും ചെയ്തു. ആകയാൽ വിഷ്ണു പത്മനാഭൻ എന്ന് അറിയപ്പെടുന്നു. ലക്ഷ്മി മാതാവുമായി സന്ധിക്കാതെ തന്നെ പിതാവിൽ നിന്ന് നേരിട്ട് ജന്മമെടുക്കയാൽ ബ്രഹ്മദേവൻ ആത്മഭൂ എന്നറിയപ്പെടുന്നു. ലക്ഷ്മി ദേവി ഭഗവാൻ നാരായണന്റെ സമീപത്ത് തന്നെ സേവന നിരതയായി ഉപവിഷ്ടയായിരുന്നെങ്കിൽ തന്നെയും ലക്ഷ്മി ദേവിയുമായി സന്ധിക്കാതെ തന്നെ നാരായണ ഭഗവാൻ ബ്രഹ്മദേവനെ സൃഷ്ടിച്ചു. അപ്പൊ ഇവിടെ നമുക്കറിയാം 3 പുരുഷാവതാരങ്ങൾ നമുക്കറിയാം അല്ലെ. 3 പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. അപ്പൊ കാരണോദകശായി വിഷ്ണു ബ്രഹ്മാണ്ടങ്ങളെല്ലാം സൃഷ്ടിച്ചു അല്ലെ. ഉച്ഛ്വാസവായുവല്ല അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസത്തിൽ നിന്ന് രോമകൂപങ്ങളിൽ നിന്ന് എന്ത് ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിച്ചു. ഓരോ ബ്രഹ്മാണ്ടത്തിലും ആര് പ്രവേശിക്കുന്നു? ഗർഭോദകശായി വിഷ്ണു പ്രവേശിക്കുന്നു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ആര് പിറക്കുന്നത്? ബ്രഹ്മാവ് പിറക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ബ്രഹ്മാവിന് ആത്മഭൂ എന്ന് പറയുന്നത്. കാരണം എന്താണ്? ഭഗവാന്റെ നാഭിയിൽ നിന്ന് എന്താണ് ജനിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആത്മഭൂ എന്നറിയപ്പെടുന്നത്. ഭഗവാൻ ഏത് പേരിലും? പത്മനാഭൻ എന്നുള്ള പേരിലും അറിയപ്പെടുന്നു അല്ലെ. അപ്പൊ ഭഗവാന്റെ നാഭിയിൽ, ഏത് നാഭിയാണ്? ഏതാ നാഭിയിൽ നിന്ന് എന്താണ് വന്നത്? താമരപ്പൂ അല്ലെ. താമരപ്പൂ. അപ്പൊ പത്മം, ആ പത്മത്തിൽ നിന്നാണ് ആര് ജനിക്കുന്നത്? ബ്രഹ്മാവ് ജനിക്കുന്നത്. അപ്പൊ പത്മത്തിലൂടെ ബ്രഹ്മാവിന് ജനനം കൊടുത്തത് കൊണ്ട് അദ്ദേഹത്തെ വിഷ്ണുവിനെ എന്ത് പേരിൽ വിളിക്കുന്നു? പത്മനാഭൻ. അപ്പൊ ഇവിടെ ആത്മഭൂ എന്ന് വിളിക്കാൻ കാരണം നമ്മൾ സാധാരണ ഒരു കുട്ടി ഉണ്ടാകുന്നത് ഭാര്യ ഭർത്താക്കന്മാർ ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് അല്ലെ. ഇപ്പൊ ഇവിടെ ലക്ഷ്മി മാതാവുമായി ബന്ധപ്പെടാതെ തന്നെ ആര് ജനിച്ചു? ബ്രഹ്മാവ് ജനിച്ചു. അപ്പൊ ഭഗവാന്റെ നാഭിയിൽ നിന്ന് താമരയുടെ അറ്റത്ത് ബ്രഹ്മാവ് ജനിക്കുകയാണ് ഉണ്ടായത്.
അതുകൊണ്ട് ഒരു ലക്ഷ്മി മാതാവുമായി ബന്ധപ്പെടാതെ ജന്മമെടുത്തു എന്നതുകൊണ്ടാണ് ആത്മാഭൂ, സ്വയം ജനിച്ച ആത്മഭൂ, ഭൂ എന്ന് വെച്ച് ജനിക്കുക എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലക്ഷ്മി ദേവി ഭഗവാൻ നാരായണന്റെ സമീപത്ത് തന്നെ സേവന നിരതയായിട്ടുണ്ടായിരുന്നു എങ്കിലും ദേവിയെ സന്ധിക്കാതെയാണ് നാരായണൻ ആർക്ക് ജന്മം കൊടുത്തത്? ബ്രഹ്മദേവന് ജന്മം കൊടുത്തത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അനന്ത ശക്തിക്ക് ദൃഷ്ടാന്തമാണ് ഇത്. അപ്പൊ ഭഗവാന് എന്താണ് ഒരു സംസർഗവും ഇല്ലാതെ തന്നെ എന്താണ് സൃഷ്ടി നടത്താൻ പറ്റും അല്ലെ? ഏറ്റവും പ്രധാന സൃഷ്ടിയായ ബ്രഹ്മദേവനെ അങ്ങനെയാണ് സൃഷ്ടിച്ചത്. അത് ഭഗവാന്റെ ഓംനി പൊട്ടന്റ് എന്ന് നമ്മൾ പറയും. അപ്പൊ എന്താണ് അതിശയിക്കുന്ന ശക്തിയാണ് അല്ലെ? അളക്കാൻ പറ്റാത്ത ശക്തിയാണ്. ആൾ പവർഫുൾ എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ഉദാഹരണമാണ് ഈ ആത്മഭൂ എന്നത്. മറ്റു ജീവാത്മാക്കളെ പോലെ ഭഗവാൻ നാരായണനെയും കരുതുന്നത് മൂഢന്മാർ ഇതിൽ നിന്നും പാഠം ഉൾക്കൊള്ളേണ്ടതാകുന്നു. അപ്പൊ ഭഗവാന് എന്ത് വേണമെങ്കിലും സൃഷ്ടിക്കാം. അതിന് ആരുടെയും സഹായം വേണ്ട, ലക്ഷ്മി ദേവിയുടെ സഹായം പോലും വേണ്ട. നാരായണൻ ഒരു സാധാരണ ജീവാത്മാവല്ല, അദ്ദേഹം സ്വയം പരമദിവ്യോത്തമ പുരുഷനാകുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും മുഴുവൻ ശക്തിയും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ സർവഭാഗത്തുമുണ്ട്. അപ്പൊ നമുക്കാണെങ്കിൽ ഇന്ന ഇന്ദ്രിയം കൊണ്ട് ഇന്നതേ ചെയ്യാൻ പറ്റൂ എന്നുണ്ട്. പക്ഷെ ഭഗവാൻ ഏത് ഇന്ദ്രിയം കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ? ഭഗവാൻ കണ്ണുകൊണ്ടായിരിക്കും ഭക്ഷണം കഴിക്കുക, നോക്കുകയുള്ളൂ അല്ലെ? നമുക്കാണെങ്കിൽ കൈയും വായും ഒക്കെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ അതാണ് ഭഗവാന് ഏത് ഭാഗം കൊണ്ടും ഭഗവാന്റെ ശരീരഭാഗം കൊണ്ട് എന്തും ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ്. അത് ഭഗവാൻ ഒരു സാധാരണ ജീവാത്മാവല്ല എന്നാണ്. അപ്പൊ ഇന്ദ്രിയങ്ങൾ അതീന്ദ്രിയമാണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളും അതുപോലെ അതീന്ദ്രിയമായിട്ടുള്ളതാണ് എന്നാണ്. സാധാരണ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പോലെ അല്ല. ഒരു സാധാരണ ജീവാത്മാവ് സന്താനത്തെ ജനിപ്പിക്കുന്നത് ലൈംഗിക ബന്ധത്തിലൂടെയാകുന്നു. ഒരുവന് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വിധത്തിലല്ലാതെ ശിശുവിനെ ജനിപ്പിക്കുന്നതിന് അവന് വേറെ ഏതൊരു മാർഗവുമില്ല. അപ്പൊ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ കൂടെ മാത്രമേ ശിശു ജനിക്കുകയുള്ളൂ അല്ലെ? അല്ലാതെ ശിശു ജനിക്കാനായിട്ട് ഒരു വഴിയുമില്ല. എന്നാൽ നാരായണൻ സർവശക്തിമാനാകയാൽ ഏതൊരു ശക്തിയുടെ നിയന്ത്രണത്തിന് അദ്ദേഹം വിധേയനല്ല. അപ്പൊ ലക്ഷ്മി ദേവിയാണ് ശക്തി എന്ന് പറയുന്നത് അല്ലെ? ഭഗവാന്റെ ആ ശക്തി പോലും ആവശ്യമായിട്ട് വരുന്നില്ല. അദ്ദേഹത്തിന്റെ അനേക വിധങ്ങളായ ശക്തികളാൽ എന്തും ഏതും അനായാസേനയും കൃത്യമായും ചെയ്യുവാൻ പൂർണ്ണനും സ്വതന്ത്രനുമാണ് അദ്ദേഹം. നമ്മൾ 6 പ്രധാനപ്പെട്ട ശക്തികളെ കുറിച്ച് പഠിച്ചു. അതിൽ ഏത് ശക്തി വേണമെങ്കിലും ഭഗവാൻ എപ്പോ വേണമെങ്കിലും ഉപയോഗിച്ച് ഒരു പ്രയാസവും ഇല്ലാതെ എന്ത് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹം വിരാടാണ് അല്ലെ? പൂർണ്ണനും സ്വതന്ത്രനുമാണ്, വിരാട്. ആകയാൽ ബ്രഹ്മാവ് മാതൃഗർഭത്തിൽ നിക്ഷേപിക്കപ്പെടാതെ പിതാവിന്റെ നേരിട്ടുള്ള പുത്രനാകുന്നു. അപ്പൊ ലക്ഷ്മി ദേവിയുടെ ഗർഭത്തിൽ പിറന്ന ആളല്ല, ഭഗവാന്റെ നേരിട്ടുള്ള പുത്രൻ. ആകയാൽ അദ്ദേഹത്തെ ആത്മഭൂ എന്നറിയപ്പെടുന്നു. സർവശക്തിമാനായ ഭഗവാന്റെ ശക്തിയെ 2ാം തരമായി പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഈ ബ്രഹ്മാവ് പ്രപഞ്ചത്തിന്റെ തുടർന്നുള്ള സൃഷ്ടികൾക്ക് ചുമതലക്കാരനാകുന്നു. അപ്പൊ ആദ്യ സൃഷ്ടി എന്ന് പറയുന്നത് ബ്രഹ്മാവ്. 2ാം തരം സൃഷ്ടികളാണ് ബ്രഹ്മാവ് നടത്തിയത് അല്ലെ? പ്രഥമമായിട്ടുള്ള സൃഷ്ടി ബ്രഹ്മാവ്. പിന്നെ ബ്രഹ്മാവിലൂടെ എന്ത് ചെയ്യുന്നു? ബാക്കി സൃഷ്ടികൾ, 2ാം തരം സൃഷ്ടികളെല്ലാം ഭഗവാൻ നടത്തുകയാണ് ചെയ്യുന്നത്. പ്രപഞ്ചത്തിന്റെ പ്രഭാമണ്ഡലങ്ങളിനുള്ളിൽ പരമപുരുഷ ഭഗവാന്റെ പരമാത്മാ ഭാവമായ ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ധാമമായ ശ്വേതദീപം എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ ലോകമുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകത്ത് തന്നെ ഏത് വരുന്നു? ക്ഷീരോദകൻ. നിങ്ങൾ ചാർട്ട് നോക്കണം, ഗോലോക ചാർട്ട് നോക്കുമ്പം സത്യലോകത്തിന്റെ അടുത്തായിട്ട് ക്ഷീരോദക സമുദ്രം കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ഷീരോദകശായി വിഷ്ണുവിനെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെ പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളില് പ്രവേശിക്കുന്നത് അല്ലെ? ക്ഷീരോദകശായി വിഷ്ണു. മറ്റേത് ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ് ആരുണ്ടായത്? ബ്രഹ്മാവുണ്ടായത്. ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെ പരമാത്മാ രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. അപ്പൊ ഇത് എവിടെയാണ് ഈ ക്ഷീരോദക സമുദ്രം വരുന്നത്? ശ്വേതദ്വീപം എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ ലോകമാണ്. ഭൗതിക ലോകത്താണെങ്കിലും അതെന്താണ്? ഒരു അതീന്ദ്രിയ ലോകമാണ്. എന്ന് വെച്ചാൽ ഭഗവാന് പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ലോകമാണ് അത്. പക്ഷെ എന്തെല്ലാം
ഭൗതിക ഏരിയയിൽ വരുന്നെങ്കിലും അതെന്താണ്? അതീന്ദ്രിയമാണ്. ഭഗവാന്റെ ലോകമെല്ലാം അതീന്ദ്രിയമാണ് അല്ലെ? അപ്പൊ ശ്വേതദ്വീപ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഏത് വരുന്നത്? ക്ഷീരോദക സമുദ്രം വരുന്നത്. അവിടെ എന്താണ്? ഈ ദ്വീപ് എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? അതീന്ദ്രിയ ലോകമാണ് അവിടെ ഉള്ളത്. വിഷ്ണുവിന്റെ ധാമമായ അതീന്ദ്രിയ ലോകമാണ് ഈ ശ്വേതദ്വീപിൽ കാണുന്നത്. പ്രപഞ്ചത്തിലെ ഭരണാധിപതി, ഈ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചു വായിച്ചോന്ന്. പ്രപഞ്ചത്തിലെ ഭരണാധിപരായ ദേവന്മാരാൽ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പ്രശ്ന പരിഹാരത്തിനായി ബ്രഹ്മദേവനെ സമീപിക്കുന്നു. എന്താ ബ്രഹ്മദേവനെ സമീപിക്കാൻ കാരണം? ബ്രഹ്മദേവനാണ് എല്ലാ സൃഷ്ടിയും നടത്തിയത് അല്ലെ? രണ്ടാം തരം സൃഷ്ടികൾ നടത്തിയത് അല്ലെ? രണ്ടാം തരം എന്നാണ്. അപ്പൊ യഥാർത്ഥ സൃഷ്ടി ഭഗവാനാണ്. രണ്ടാം തരം സൃഷ്ടികളാണ് ബ്രഹ്മദേവനാൽ നടത്തുന്നത്. എന്നാൽ ബ്രഹ്മദേവനെ കൊണ്ട് പോലും അത് പരിഹരിക്കാൻ കഴിയാതെ വരുമ്പോൾ ബ്രഹ്മദേവൻ പ്രശ്ന പരിഹാരത്തിനായി ഒരു അവതാരത്തിന് വേണ്ടി ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ഉപദേശം തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മദേവൻ സൃഷ്ടികർത്താവായിട്ട്, രണ്ടാം തരം സൃഷ്ടികർത്താവായിട്ട് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് പല പ്രശ്നങ്ങളും, ഉദാഹരണം ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കാനൊന്നും അദ്ദേഹത്തിന് സാധിക്കത്തില്ല. അപ്പൊ അദ്ദേഹം ഇവിടെ ആരെ പ്രാപിക്കുന്നു? ക്ഷീരോദകശായ വിഷ്ണുവിനെ സമീപിക്കുന്നു, ഉപദേശം തേടുന്നു, പ്രാർത്ഥിക്കുന്നു. എന്ന് പറയുന്നു, കംസനാലും മറ്റുള്ളവരാലും ഭൂമി ഭരിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം ഉദിക്കുകയും അസുരന്മാരുടെ ദുഷ്പ്രവർത്തികളാൽ ഭൂമി വളരെയധികം ഭാരമുള്ളതായി തീരുകയും ചെയ്തു. ബ്രഹ്മദേവൻ മറ്റു ദേവന്മാരോടൊപ്പം ക്ഷീരോദക സാഗരത്തിന് തീരത്ത് നിന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ ക്ഷീരോദക സമുദ്രത്തിൽ പോയില്ല, പിന്നെ ഏതാണ്? സമുദ്ര തീരത്ത് നിന്ന് പ്രാർത്ഥിക്കുകയും അപ്പോൾ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായ ശ്രീകൃഷ്ണൻ അവതരിക്കുമെന്ന് അവർക്ക് സന്ദേശം ലഭിക്കുകയും ചെയ്തു. സന്ദേശമാണ്. അപ്പൊ ഇന്നത്തെ പോലെ ഉള്ള സന്ദേശം അല്ല അല്ലെ? നമുക്കിപ്പോ പല പല രൂപത്തിൽ സന്ദേശങ്ങൾ അയക്കാറുണ്ടല്ലേ? അന്നെന്താണ്? മനസ്സുകൊണ്ടാണ് അയക്കുന്നത് അല്ലെ? മനസ്സ് മറ്റൊരു മനസ്സ്. അപ്പൊ ഭഗവാന്റെ മനസ്സിൽ നിന്ന് എവിടേക്ക് പോകുന്നു? ബ്രഹ്മാവിന്റെ മനസ്സിലേക്ക് മെസ്സേജ് പോകുന്നു. ആകയാൽ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന മൂലമാണ് ഭഗവാൻ അവതരിച്ചതെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ദേവകിയുടെയും വസുദേവരുടെയും മകനായിട്ട് വന്നത്? ബ്രഹ്മദേവൻ പ്രാർത്ഥിച്ചത് കൊണ്ട് വന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? ബ്രഹ്മാവിന്റെ പ്രാർത്ഥനയും പറയുന്നു. 34-ാമത്തെ ശ്ലോകത്തില് ബ്രഹ്മാവിന്റെ പ്രാർത്ഥന കൊണ്ടാണ് ആരുടെയൊക്കെ മകനായിട്ട് വന്നത്? വസുദേവ ദേവകി പുത്രനായിട്ട്. അവരുടെ പ്രാർത്ഥന നമ്മൾ 33-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചു. 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആരുടെ പ്രാർത്ഥന കൊണ്ടാണ്? ബ്രഹ്മാവിന്റെ പ്രാർത്ഥന കൊണ്ട്. ഹരേ കൃഷ്ണ. നമുക്കിവിടെ നിർത്താമോ? സമയമായല്ലോ. ഹരേ കൃഷ്ണ. പഞ്ചകൽപത രൂപസ്യ കൃപാ സിന്ധുഭ്യേവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव भक्तवृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। ग्रंथराज श्रीमद् भागवतम की जय। निधाय गौर प्रेमानंद हरि हरि बोल। हरे कृष्ण हरे हरे कृष्ण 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 हरे हरे राम हरे राम हरे राम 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 ഹരേ ഹരേ हरे ഹരേ कृष्ण ഹരേ कृष्ण കൃഷ്ണ हरे കൃഷ്ണ कृष्ण കൃഷ്ണ कृष्ण ഹരേ कृष्ण ഹരേ हरे राम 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 हरे हरे ഹരേ हरे ഹരേ कृष्ण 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 हरे ഹരേ हरे കൃഷ്ണ हरे राम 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 हरे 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 कृष्ण എല്ലാവർക്കും പ്രണാമ. ഹരേ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ प्रणाम हरे माता जी। कृष्ण हरे कृष्ण हरे कृष्ण माता जी। ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. കൃഷ്ണ നൈറ്റ് മാതാജി. കൃഷ്ണ നൈറ്റ്. ഞാൻ അങ്ങോട്ട് പറയുന്നതിനുണ്ട്, ഇങ്ങോട്ട് പറഞ്ഞല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഒന്നും